كله كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى ال سيدنا محمد خير البريه صلاه ترضيك وترضيه وترضى بنا يا ارحم الراحمين. اللهم عاثبنا مع ذي فضلك كرمك جودك على ما قرينا من القرآن العظيم أوصل بلي مثل ذلك الثواب بنظرة سيدنا وحبيبنا محمد صلى الله عليه وسلم. اللهم ارزقنا كمال المطابعة له ظاهرا وباطنا في عافية وسلامة. وإلى أرواح أبائي وإخواني من جميع الأنبياء المسلمين ولحضرات أزواجه طاهرات وأمهات المؤمنين ذريتي وغلبتي ترتي وخلفاء الراشد المهديين وأصحاب البدريين والوحدين بقية الصحابة كلهم أجمعين وإلى حضرة إمامنا الشافعي رضي الله عنه بقية الأئمة المجتهدين والفقهاء والمفسرين والمحدثين وإلى حضرة غوثنا قطب الأقدام محي الدين عبد القادر الجيلاني قدس الله سره العزيز قطب الزمان سيد علي المنبرمي قدس الله سره العزيز سائر الأولياء والعلماء والصديقين والشهداء والصالحين. اللهم زد لهم شرفا لا شرفا فضلا لا فضلهم وكرامة تليق بأعلى مراتهم يا رب العالمين. اللهم بحقوق هؤلاء الشرفاء المذكورين يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا. اللهم بارك لنا في تعلمنا وتعليمنا وتجاراتنا وزراعتنا وعرفتنا سمي أمورنا وفي اجتماعنا هذا وفي أمرنا هذا خاصة كما باركت على عبادك الصالحين بحقوق هؤلاء الشرفاء المذكورين. اللهم إنك تعلم ما نحن فيه وما نطلب نرتجي من رحمتك في أمرنا كله فيسر لنا ما نحن فيه وما نطلب من نوائجنا وقرب من المسافات وسلمنا من العلل واللافات بحقوق هؤلاء الشرفاء المذكورين. اللهم اجعلنا من السعداء المقبولين ولا تجعلنا من الأشقياء المطرودين. اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معصيتك ومن طاعتك ما تبلغنا به جنتك ومن اليقين ما تهون به علينا مصيبات الدنيا. متعنا بأسماعنا وأبصارنا وقوتنا ما أحييتنا واجعل الوارث منا جل ثارنا على من ظلمنا وانصرنا على من عادانا ولا تجعل مصيبتنا في ديننا ولا تجعل الدنيا أكبر همنا لا مبلغ علمنا لا تسلط علينا من لا يرحمنا. وإلى أرواح آبائنا وأمهاتنا وسائر من ماتوا من أقاربنا وإلى أرواح جميع أموات المسلمين. اللهم اغفر لنا ولهم. اللهم اغفر لنا ولهم. اللهم اجمع بيننا وبينهم في دار كرامتك مستقي رحمتك مع عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل جمعنا هذا جمعا مرحوما تفرقنا من بعد تفرقا معصوما. اللهم لا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. آمين برحمتك يا ارحم الراحمين. وصلى الله على خير خلق سيدنا محمد وآله وصحبه اجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇനി വേദിയിൽ അരങ്ങേറുന്നത് ഖിറാഅത്ത് പാരായണമാണ്. അതിനുവേണ്ടി
സൈഫുദ്ദീൻ വളവന്നൂരിനെ ആദരവും ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻറു നഫ്സുൻ മാ ഖദ്ദമത് ലിഅദ് واتقوا الله إن الله خبير بما تعملون ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون لا يستوي أصحاب النار وأصحاب الجنة أصحاب الجنة هم الفائزون لو أنزلنا هذا القرآن على جبل لرأيته خاشعا متصدعا لَرَأَيْتَهُ خَاشِعًا مُتَصَدِّعًا مِنْ خَشْيَةِ اللَّهِ وَتِلْكَ الْأَمْثَالُ نَضْرِبُهَا لِلنَّاسِ لَعَلَّهُمْ يَتَفَكَّرُونَ هُوَ اللَّهُ الَّذِي لَا ബന്ധങ്ങൾ ബന്ധനങ്ങളാകുന്ന കാര്യകാലത്ത് കുടുംബ ബന്ധങ്ങൾക്കും സാഹോദര്യത്തിനുമായി ഒത്തുചേരുകയാണ് കരിങ്കപ്പാറ തറവാടാർ. ക്രിസ്താബ്ദം 1800കൾക്ക് മുൻപാണ് ഈ തറവാടിൻ്റെ ഉദ്ഭവം. മരക്കാർ ഉപ്പാപ്പ, ബീരാൻ ഉപ്പാപ്പ എന്നീ രണ്ട് ഉപ്പാപ്പമാർ മലപ്പുറം ജില്ലയിലെ തെന്നര കരിങ്കപ്പാറയിൽ നിന്നും പുന്നത്തല ചെലൂർ പ്രദേശങ്ങളിലേക്ക് താമസമാക്കിയതോടെയാണ് കരിങ്കപ്പാറക്കാർ എന്ന നാമം ഈ ഉപ്പാപ്പമാരുടെ പേരിൽ കൂടെ വന്നിരിക്കുന്ന. കരിങ്കപ്പാറ തറവാടിൻ്റെ പിൻതലമുറക്കാർ വിവിധ പ്രവർത്തന മണ്ഡലങ്ങളിൽ വ്യാപൃതരാണ്. ബ്രിട്ടീഷ് തേർവാഴ്ചയുടെ കാര്യകാലത്ത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ധീരദേശാഭിമാനികൾ വരെ ഈ തറവാടിൻ്റെ അഭിമാന താരങ്ങളാണ്. കരിങ്കപ്പാറ തറവാട് കുടുംബസംഗമത്തിൻ്റെ വേദിയാണ് ഇന്ന് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഈ വേദിയിൽ ഈ വലിയ ഒരു സമൂഹത്തെ ഒരു കുടക്കീയിൽ ഒരുമിച്ച് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ നമ്മുടെ കാരണവന്മാർ പണിയെടുക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അതിൻ്റെ അത് അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഒരുപാട് കാലത്തിന് ശേഷം കരിങ്കപ്പാറ തറവാട് വിഭിന്ന മേഖലയിൽ വിഭജിച്ച് കിടക്കുന്നത് പോലെ പല മേഖലയായി കിടക്കുന്ന ഈ തറവാട് ഒരുമിച്ച് കൂടാൻ ഇവിടെ ഈ ദിവസം എല്ലാവരും എത്തിച്ചേർന്നത് കാണുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇത്രയും പ്രഗത്ഭരായ പ്രമുഖരായ നമ്മളെ തറവാടിൻ്റെ
കാരണവന്മാർ നേതാക്കന്മാരൊക്കെ ഇരിക്കുമ്പോൾ സ്വാഗതം പറയുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചൊരു ഭാരിച്ച ഉത്തരവാദിത്വമാണ്. പക്ഷേ എന്നിലേൽപ്പിച്ച ഈ കർത്തവ്യം ഏറ്റെടുക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ചെറുപ്പം മുതലേ കരിങ്കപ്പാറക്കാരെ ഒരുമിച്ച് കാണണമെന്ന് ആഗ്രഹിച്ച് നടന്നിരുന്നൊരു കുട്ടിക്കാലത്ത് നിന്ന് കരിങ്കപ്പാറക്കാരെല്ലാം ഒരുമിച്ച് കാണണം എന്നിങ്ങനെ അതിയായ ആഗ്രഹം മനസ്സിൽ താലോലിച്ച് നടക്കുന്ന സമയത്താണ് ഒരു ദിവസം എന്നാ ഞങ്ങളെ കടയിൽ സാധാരണ കസ്റ്റമറായിക്കൊണ്ട് രണ്ട് സഹോദരങ്ങൾ കയറി വരുന്നത്. അവരോട് സംസാരിച്ച് പരിചയപ്പെടുന്ന സമയത്ത് അവർ കലാഭവനിലും നല്ല ഡോക്യുമെൻ്ററി സംവിധായകരും മറ്റുള്ള പല മേഖലയിലും കഴിവ് തെളിയിച്ച ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ജ്യേഷ്ഠൻ ഫൈസലും പറഞ്ഞവരോട് ഞങ്ങളൊരു വലിയ തറവാടുണ്ട്, ഒരുപാട് വർഷക്കാലമായിട്ട് ആരും കൂട്ടിയോജിച്ചിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന ഈ ഒരു തറവാടിൻ്റെ ചരിത്രം ഒന്ന് ഡോക്യുമെൻ്ററി ആക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ വന്ന സഹോദരൻ പറഞ്ഞു, എൻ്റെ പേര് മിഥു, എൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് അബൂബക്കർ, ഞങ്ങൾ ഒരു തറവാട് സംഗമം നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ഡോക്യുമെൻ്ററി വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ചെറുതായി കാണുമ്പോൾ നമ്മുടെ ഷോപ്പിലൊരു ഹോം തിയേറ്റർ ഉണ്ട്, അതിലിട്ട് വീഡിയോ കാണാം എന്ന് പറഞ്ഞ് ഓണാക്കിയപ്പോൾ ഡോക്യുമെൻ്ററിയുടെ തുടക്കം തന്നെ കരിങ്കപ്പാറ എന്ന് കണ്ടപ്പോൾ ആദ്യമൊന്ന് അത്ഭുതപ്പെട്ടു. പിന്നെ സ്പെഷ്യൽ താങ്ക്സ് എഴുതി കാണിക്കുന്ന ആളുകളുടെ കൂടെയൊക്കെ കരിങ്കപ്പാറ കരിങ്കപ്പാറ എന്ന് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മിഥുക്ക ഇതിങ്ങനെ കരിങ്കപ്പാറ എന്ന് എഴുതിയിട്ടുണ്ട്? അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ തറവാടിൻ്റെ പേര് കരിങ്കപ്പാറ എന്നാണെന്ന്. സത്യം പറയുകയാണെങ്കിൽ ആ സമയം നമ്മുടെ ആ ഡോക്യുമെൻ്ററി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ രോമങ്ങളൊക്കെ എടുത്തു പിടിച്ചു. നമ്മൾ ആഗ്രഹിച്ചിരുന്ന സംഭവം എവിടെയോ കരിങ്കപ്പാറയുടെ ഒരു കോണിൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്. നമുക്ക് ശ്രമിക്കുകയാണെങ്കിൽ മൊത്തം കരിങ്കപ്പാറക്കാർക്ക് ഒന്ന് ആഞ്ഞു പിടിക്കുകയാണെങ്കിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തിൽ അവിടെ നിന്ന് നിങ്ങളുടെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കി. തുടർന്ന് ഒരു മാസക്കാലത്തിന് ശേഷം അവർ ഞങ്ങളെ വീട്ടിലേക്ക് വരികയാണ്, കരിങ്കപ്പാറക്കാരെ ക്ഷണിക്കാൻ വേണ്ടി, കൂരട ഭാഗത്ത് നടക്കുന്ന സംഗമത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി അവർ വരികയാണ്. അവർ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊക്കെ നമ്മൾ ഒന്നാണ്, നിങ്ങൾ ഞങ്ങളുടെ പരിപാടിയിലേക്ക് വരണമെന്ന് പറഞ്ഞപ്പോൾ വളപ്പിൽ നിന്നുള്ള കുറച്ച് അവരായിട്ട് ഗൾഫിൽ ബന്ധമുള്ളവരുടെ ഫാമിലിയും ഞാനും എൻ്റെ ഉപ്പയും പരിപാടിക്ക് പോയി. നമ്മളൊരു 10-15 ആളുകൾ പോയി. നമ്മൾ ചെന്നപ്പോൾ അവർ നമുക്ക് വളരെ നല്ലൊരു സ്വീകരണമാണ് അവിടെ തന്നത്. മാത്രമല്ല നിറഞ്ഞു നിൽക്കുന്ന ആ സദസ്സിൻ്റെ മുന്നിൽ അവർ പറഞ്ഞു, കരിങ്കപ്പാറ അവരുടെ വേര് വന്നിട്ടുള്ളത് ചെലൂരിൽ നിന്നാണ്, നമ്മുടെ വേര് കിടക്കുന്ന ചെലൂർ ഭാഗത്തിൽ നിന്ന് വന്ന ആളുകൾക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളെ സ്റ്റേജിലേക്ക് കയറ്റിയപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾ കൈയടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ സ്റ്റേജിൽ കയറുമ്പോൾ ഞങ്ങളെ കാലിൻ്റെ മുട്ട് വിറക്കിയിരുന്നു, എന്താണ് അവിടെ പറയേണ്ടിയെന്നറിയാതെ. പിന്നെ മൈക്കയുടെ മുന്നിൽ ഓരോരുത്തരും അദ്വാക്കയും ഓരോരുത്തരും സംസാരിച്ചപ്പോൾ അവസാനമായി എൻ്റെ കയ്യിൽ മൈക്ക് തന്നപ്പോൾ ആ നിറഞ്ഞു നിൽക്കുന്ന സദസ്സിനെ കാണുമ്പോൾ അപ്പോൾ കിട്ടിയൊരു ആവേശത്തിന് ഞാൻ അവരോട് പറഞ്ഞു, ഈ പ്രാവശ്യം കരിങ്കപ്പാറ കുടുംബ സംഗമമാണ് നടക്കുന്നതെങ്കിൽ ഇൻഷാ അല്ലാ അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ അടുത്ത വർഷം തന്നെ നമ്മൾ കരിങ്കപ്പാറ സമ്മേളനം നടത്തും, അതിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള കൂരടയിലുള്ള എല്ലാവരും കൈയടിച്ച് നമ്മളെ സന്തോഷിപ്പിച്ച് യാത്രയാക്കി. ആ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് വീട്ടിലേക്ക് വന്നപ്പോൾ കരിങ്കപ്പാറക്കാരുടെ കുറച്ച് ആളുകളെ നമ്പർ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അയൽവാസി സലീം ഖാൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞു, കാക്ക നമുക്കൊന്ന് സംഘടിക്കണം, ഒരുപാട് കാലമായി. കാക്ക പറഞ്ഞു, ഇനി ഞാൻ റെസ്റ്റിലാണ്, അസുഖമായിട്ട് റെസ്റ്റിലാണ്, നീ ഒരു കാര്യം ചെയ്യ്, നമ്മളെ ഹൈദർസാജിൻ്റെ അസ്കറിനൊന്ന് പോയി കാണേ, അവൻ്റെയൊക്കെ കുറച്ച് നമ്പർ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അസ്കറിൻ്റെ അടുത്തേക്ക് പോവുകയും ഉറങ്ങിക്കിടക്കുകയായിരുന്ന അസ്കറിനെ വിളിച്ചുണർത്തി അവൻ്റെ മൊബൈലിൽ നിന്ന് ശേഖരിക്കാവുന്ന 10-20 കരിങ്കപ്പാറക്കാരുടെ നമ്പർ ശേഖരിച്ച് ഒരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകി, കരിങ്കപ്പാറ തറവാട് എന്ന. അതിൽ നിന്ന് ഓരോരുത്തരും ഓരോരുത്തരായി നമ്മൾ വിചാരിക്കുന്നതിലേറെ സ്പീഡിലായി. യുവാക്കൾ അത് ഏറ്റെടുത്തപ്പോൾ, മുതിർന്ന കാരണവന്മാരത് ഏറ്റെടുത്തപ്പോൾ, കരിമാക്കാനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ നമുക്ക് ഫുൾ സപ്പോർട്ട് തന്നപ്പോൾ, എന്തെന്നില്ലാത്തൊരാവേശത്തിൽ
നമ്മൾ ഒരു കൊല്ലം കൊണ്ട് പറഞ്ഞ സംഭവം ആറുമാസമായപ്പോത്തിന് ഏകദേശം 10 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ യാഥാർത്ഥ്യമാവുകയാണ് ഉണ്ടായത്. അതിൻ്റെ വേണ്ടി പ്രവർത്തിച്ച ഈ സമയം വരെ, ഇന്നലെ രാത്രി 1 മണി 1.5-2 മണി വരെ ഇവിടെ പ്രവർത്തിച്ച ഒരുപാട് കാരണവന്മാരും നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ മുതിർന്ന കാരണവന്മാരും അവരുടെ ആരോഗ്യം വകവെക്കാതെ അവസാനമായി പത്രസമ്മേളനത്തിൽ നമ്മളെ കാരണവന്മാരിരിക്കുന്ന ആ ക്ലിപ്പ് ഇറങ്ങിയപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വളരെ സന്തോഷമായ ഒരു അനുഭവമാണ് ഉണ്ടായത്. ആരോഗ്യപരമായി പലരെ ക്ഷീണിതരാണ്, സ്വാഗതം ആശംസിക്കുകയാണ് ഞാൻ. ഇതിൻ്റെ ഉദ്ഘാടകര് നമ്മുടെ ദുആ ചെയ്ത ഉസ്താദ്, നമ്മുടെ മുതിർന്ന കാരണവന്മാർ, പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്താമെന്ന് ഏറ്റിട്ടുള്ള ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂര്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ തേങ്ങപ്പാറ തറവാട്ടിലെ മുതിർന്ന കാരണവരായ കരിങ്കപ്പാറ മതിരോളിൽ ബാബു ഹാജിയാണ്. അവർക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ വിഷയ അവതരണം നടത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ തറവാട്ടിൻ്റെ പ്രമുഖനായ നേതാവ് കരീം ചുങ്കം ആണ്. പിന്നെ ആശംസിക്കുന്നത് അതുപോലെ നമ്മളെ തറവാട്ടിലെ പ്രമുഖരായ പല ആളുകളും ആശംസകൾ അർപ്പിക്കുന്നതിന് കൂടെ നമ്മളെ കുട്ടികളുടെ കലാപരിപാടി, കുട്ടികളുടെ പരിപാടികളും നമ്മളെ തറവാടിനെ പരിചയപ്പെടുത്തുന്ന ഒരു ക്ലാസും ഉണ്ടായിരിക്കുന്നതാണ് സുലൈമാൻ. പിന്നെ മെയിൻ പ്രഭാഷണം നടത്തുന്നതിന് വരുന്ന ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിനും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഹലോ, ശ്രദ്ധിക്കുക, താഴെ ഉള്ള മുഴുവൻ ആളുകളും ഇങ്ങ് വേദിയിലേക്ക് കടന്നിരിക്കണം. താഴെ ഒരു കാരണവശാലും ആളുകൾ നിൽക്കാൻ പാടുള്ളതല്ല. 1DIS അല്ലാത്ത ആരും തന്നെ വേദിയുടെ പരിസരങ്ങളിലോ സൈഡുകളിലോ നിൽക്കാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മുഴുവൻ ആളുകളും സദസ്സിൽ കടന്നിരുന്ന് പരിപാടിയോട് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇനി വേദിയിൽ അരങ്ങേറുന്നത് ഉദ്ഘാടന വേദിയാണ്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ മതിരോളിൽ ബാപ്പു ഹാജി അവരെ ആദരപൂർവം ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നാൽ എന്ന നാമകരണത്തോടു കൂടിയിട്ട് നമ്മളുടെ കരിങ്കപ്പാറ സംഗമം ഇതോടുകൂടി ഉദ്ഘാടനം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെല്ലാ വിഷയത്തിലും നന്നായി ജയിക്കട്ടെ.
ശ്രദ്ധിക്കുക. മുഴുവൻ ആളുകളും സദസ്സിലേക്ക് കടന്നിരിക്കുക. വേദിയുടെ ഇരുവശങ്ങളിൽ നിൽക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വളണ്ടിയേഴ്സ് അല്ലാത്തവരാരും തന്നെ അവിടെ നിൽക്കാൻ പാടുള്ളതല്ല. മുഴുവൻ ആളുകളും വേദിയിലേക്ക് കടന്നിരുന്ന് സഹകരിക്കുക. ഇനി അധ്യക്ഷ പ്രസംഗമാണ്. അതിനുവേണ്ടി ഈ പ്രോഗ്രാമിൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള കുഞ്ഞരവി എന്ന മോൻകാക്കയെ ആദരപൂർവം ക്ഷണിക്കുന്നു. ശ്രദ്ധിക്കുക ഒരിക്കൽ കൂടി. മുഴുവൻ ആളുകളും ഒന്ന് ഫ്രണ്ടിലേക്ക് കടന്നിരുന്ന് സ്ത്രീകളല്ലാത്ത പുരുഷന്മാരെല്ലാവരും ഇങ്ങ് ഫ്രണ്ടിലേക്ക് കടന്നിരുന്ന് സഹകരിക്കുക. വേദിയുടെ മുൻഭാഗത്ത് ഒരുപാട് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അതെല്ലാം ഫില്ലാക്കിയതിന് ശേഷം ബാക്ക് ഭാഗത്തേക്ക് സീറ്റിൽ ഇരിക്കാമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. തീർച്ചയായിട്ടും ഈ ഒത്തുകൂടൽ അള്ളാഹുവിൻ്റെ അപാരമായ ഒരനുഗ്രഹം കൊണ്ടാണ്. ഇത് എല്ലാവരും ആഗ്രഹിച്ചിരുന്നതാണ്, ഏത് കാലത്തും ആഗ്രഹിച്ചിരുന്നതാണ് പല ആളുകളും എന്നുള്ളത്. മുസ്തഫ പറഞ്ഞതുപോലെ ഞങ്ങൾ ഇതിനു വേണ്ടി കാരണന്മാരെ ഒന്ന് ഒരുമിച്ച് കൂട്ടി ഒരു യോഗം സംഘടിപ്പിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ഓരോ കാരണന്മാരെയും ചെന്ന് അനുവാദം ചോദിച്ചപ്പോൾ അവർ എല്ലാവരും പറയും ഇത് നടക്കുമോ, നടന്നാൽ വലിയ കാര്യമായിരുന്നു. എല്ലാവരും അത് കൊതിച്ചിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്ക് സത്യത്തിൽ ഭയമുണ്ടായിരുന്നു. ആളുകൾ പറയും, നമ്മളെ കുടുംബത്തിൽ തന്നെ പറയും, കരിങ്കപ്പക്കാർ ഒരുമിക്കൂല എന്ന്. അതിനിറങ്ങി ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതെല്ലാവരും കൊതിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ്. അതിനിടയിൽ അതിനുവേണ്ടി ആഗ്രഹിച്ചു ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ അതിൽ കൂട്ടത്തിൽപ്പെട്ട ചിലർ ഇന്ന് നമ്മളെ വെടിഞ്ഞ് പോവുകയും ചെയ്തു. വട്ടക്കല്ലിങ്ങൽ അബ്ദുള്ളാപ്പ, ഓങ്കൂറൂരിൽ മൈദുംകുട്ടി മൂത്താപ്പ എന്നിവരും മറ്റു നമ്മളാദ്യത്തെ കമ്മിറ്റിയിൽ പങ്കെടുത്തിരുന്ന ഒരു മൊയ്തീൻകുട്ടി മുസ്ലിയാർ കൂരട എന്ന് എല്ലാവരും അവരെയൊക്കെ ആഹ്വാനം വിളിച്ചായി കൊടുക്കട്ടെ. ഈ സന്ദർഭത്തിൽ അവരെ ഓർമ്മിക്കാതെ വയ്യ. അവരെല്ലാവരും ഞങ്ങളെ സന്തോഷത്തോടുകൂടി വളരെ പ്രോത്സാഹനം തരികയും ആദ്യമായി ബാവളാപ്പൻ്റെ വീട്ടിൽ വെച്ചൊരു യോഗം ചേരുകയും ഉണ്ടായി. അതിനുശേഷം വീണ്ടും ഒരിക്കൽ ചേർന്നു നമ്മളെ അസ്കറിൻ്റെ വീട്ടിൽ വെച്ച്. അതിൽ ചില വ്യവസ്ഥകളോടുകൂടി നമുക്കിത് അനുവാദം തരികയും അതിൻ്റെ ഒരു നേതൃത്വം എന്നെ ഏൽപ്പിച്ചപ്പോൾ അന്ന് വളരെ പേടിയുണ്ടായിരുന്നു അത് ഏറ്റെടുക്കാൻ. എനിക്ക് സത്യത്തിൽ അന്ന് എനിക്ക് ഏറ്റവും വളരെ ഭയപ്പാടോടുകൂടി ഏറ്റെടുത്തപ്പോൾ കളപ്പാർ പറഞ്ഞു, ചാരില്ല, എന്നെ കൊണ്ട് നടക്കും. ആ ഒരു പൊരുത്തത്തിൻ്റെ പേരിലാവാം അള്ളാഹു തൗഫീക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ഒത്തുചേരാൻ ഇന്ന് കഴിഞ്ഞതെന്ന് വേണം എനിക്ക് മനസ്സിലാക്കാം. അന്ന് ഈ ചെറുപ്പക്കാരായ അസ്കറും സലീമും മറ്റെല്ലാവരും എന്നോട് പറഞ്ഞു, മോങ്കാക്ക ഏറ്റെടുക്കുക, ഞങ്ങളുണ്ട് പിന്നിൽ. അക്ഷരാർത്ഥത്തിൽ അതാണ് പിന്നെ ഉണ്ടായത്. ഈ ചെറുപ്പക്കാരായ എല്ലാവരുടെയും അങ്ങേയറ്റത്തെ പ്രയത്നത്തിൻ്റെ പേരിലും അവർ ഇതിനുവേണ്ടി ചെയ്ത രാവും പകലുമുള്ള അധ്വാനം, ഞാൻ മുന്നിൽ നിന്നിട്ടേ ഉള്ളൂ. എല്ലാ പ്രവർത്തനം എല്ലാ ഭാഗത്തും എല്ലാ ഇതിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും നമ്മൾക്ക് എടുത്തു പറയാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിട്ടുപോകുന്നുള്ള ഭയത്തിൻ്റെ പേരിൽ മാത്രം ഞാൻ പറയാതിരിക്കുക. പിന്നെ അന്ന് ഞങ്ങളൊക്കെ കൂടുമ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങൾ ഓരോ സ്വപ്നങ്ങളും പങ്കുവെക്കാറുണ്ടായിരുന്നു ഓരോരുത്തർക്കും. എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ പല ഗ്രൂപ്പുകളിൽ പ്രവർത്തിക്കുന്നവർ, പല മേഖലയിലും പ്രവർത്തിക്കുന്നവരാണ് ഈ കാര്യത്തിൽ കുടുംബം സംഗമിക്കുക എന്ന ഒരു ആശയത്തിൽ വന്നപ്പോൾ ആർക്കും ഒരു തർക്കവുമില്ല. കമ്മിറ്റി ഉണ്ടാക്കി കമ്മിറ്റിയിൽ പ്രവർത്തിച്ചവരാകട്ടെ അതിലും വളരെ ആത്മാർത്ഥമായിട്ട് അവരവരുടെ ഏത് വശങ്ങളെപ്പറ്റിയും അവർക്ക് യാതൊരുമില്ല. എല്ലാ അർത്ഥത്തിലും ഞങ്ങൾക്ക് ഒരൊറ്റ സ്പിരിറ്റ് ഉണ്ടായിരുന്നുള്ളൂ, കരിങ്കപ്പാറക്കാർ ഒരുമിക്കുക, നമ്മുടെ കുടുംബം ഒരുമിക്കുക, ഈ ഒരൊറ്റ ലക്ഷ്യമാണ്. പിന്നീട് അത് ആശയം കുറച്ചും വലുതായി വലുതായി നമ്മുടെ മുസ്തഫ പറഞ്ഞതുപോലെ എല്ലാവരും ഒരു കൂടക്കീഴിലാക്കുക. നമ്മൾ ഈ ഭാഗത്തുനിന്ന് പിരിഞ്ഞു പോയ ചെറിയ ചെറിയ
ഭാഗങ്ങളിൽ 10, 12 രണ്ടും മൂന്നും വീടുകളായിട്ടുള്ള ആളുകളെ ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ അവരിൽ നിന്നുണ്ടായ ഒരു പ്രതികരണം ഉണ്ട്, അവരിൽ നിന്നുണ്ടായ ആ സന്തോഷം. നമ്മളെ കുടുംബത്തിൽ പോയപ്പോൾ നമുക്കുണ്ട് കിട്ടിയ സന്തോഷം ചെറുതൊന്നുമല്ല. ഓരോരോ ആളുകളെയും കാണുമ്പോൾ യോ ഞങ്ങളിത് ആഗ്രഹിച്ചിരുന്നു. പ്രത്യേകിച്ച് വീടുകളിൽ ചെല്ലുമ്പോൾ സ്ത്രീകളുടെയൊക്കെ വളരെ ആവേശത്തോടു കൂടി ഞങ്ങൾ പറയും ഇതൊന്നും ഉണ്ടായി കാണുമോ, പലരും നടത്തുന്നുണ്ട്, നമ്മളെ കുടുംബം ഇതുപോലെ ഒന്നും ഒരുമിക്കില്ല, ഇതൊന്നും നമുക്ക് കാണാൻ കഴിയില്ലേ എന്ന ഒരു അത്രയും സ്നേഹാദരവോടു കൂടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. പിന്നെ മറ്റ് ഗ്രാമങ്ങളിൽ ദൂരെ നമ്മളെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോയവരെ കാണുമ്പോൾ അവരുടെ ഒരു സന്തോഷം, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് വളരെ വളരെ സന്തോഷകരമായിട്ട് നമ്മൾ പറയും പകുതി ചേർന്നാൽ തന്നെ ഒരു 60% ഒത്തുകൂടിയാൽ തന്നെ നമുക്ക് വലിയ വിജയമായിരുന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചതെങ്കിലും നമുക്ക് 100% തന്നെ അവകാശപ്പെടാവുന്ന രീതിയിലാണ് ഞങ്ങൾ നമ്മൾക്കിത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ഇത് പ്രവർത്തകരുടെ കഴിവുകൊണ്ട് മാത്രമൊന്നുമല്ല, ഓരോ ആളുകളുടെയും വിട്ടുവീഴ്ച മനോഭാവമാണ്. പല പ്രദേശത്തേക്കും നമ്മൾ ഇത് ഒരുമിച്ച് വന്നു. നമ്മൾ പറയുന്ന വ്യവസ്ഥകൾ പലതും അവർക്ക് അംഗീകരിക്കാൻ പറ്റൂല. സ്വാഭാവികമായിട്ടും ഇത് ഉത്ഭവം ചെലൂർ ഭാഗത്തു നിന്നായതുകൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ചെലൂർ ഭാഗത്തു നിന്നായിരുന്നു. കുറച്ചൊക്കെ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പ്രയാസം തോന്നി എന്താ അവരുടെ പ്രാതിനിധ്യം കൂടുതലുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള പല അഭിപ്രായ വ്യത്യാസം വന്നെങ്കിലും ഇടയ്ക്ക് ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ കഷ്ടമായിട്ടുള്ള നമ്മുടെ ചില കണ്ടീഷനുകളൊക്കെ ഞങ്ങൾക്ക് തെറ്റാൻ പറ്റില്ല, കാരണം നമ്മളത് ആ പ്രോമിസ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഈ കാരണന്മാരെ അനുവാദം തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് മാറി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റില്ല. എന്നാൽ ആവശ്യങ്ങൾ വളരെ പലരുടെയും, അവർ പറയുമ്പോൾ അവർ ശരിയാണ്, പല പ്രദേശക്കാരും പല രീതിയിലുള്ളവരാണ്. അൽഹംദുലില്ലാഹ് ആ കുറച്ച് സമയം ഞങ്ങൾ കുറച്ച് പ്രയാസപ്പെട്ടെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും അതുകൊണ്ട് ഉൾക്കൊണ്ടു നമ്മൾ ഒന്നിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി മാത്രം സഹകരിച്ചു. ഒരു ആ പ്രവർത്തിച്ചവർക്കോ നമ്മളെ സഹകരിച്ചവർക്കോ നമ്മളെ കുടുംബത്തിൽ ആർക്കും ഒരു വൈരാഗ്യം ദേഷ്യവും ഇല്ല. ഇത്ര സ്മൂത്തായിട്ട് ഇത്രയും നന്നായിട്ട് ഈ കൈകാര്യം ചെയ്യാൻ തീർച്ചയായിട്ടും ഓരോ കുടുംബാംഗങ്ങളുടെയും വിട്ടുവീഴ്ച മനോഭാവം, ഏതോ പ്രദേശത്തേരുടെയും വിട്ടുവീഴ്ച മനോഭാവം കൊണ്ട് മാത്രമാണ് ഇത് ഈ വിജയത്തിലെത്താൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും നമ്മൾ കാരണമാർ ആദ്യം തന്നെ നമുക്ക് പൊരുത്തം അവരുടെ അനുഗ്രഹം കൊണ്ടും കൂടിയാണ് അത് സാധിച്ചത്. ഈ പ്രവർത്തനം നമ്മുടെ ഒത്തുചേരൽ അള്ളാഹു നാളാഹ്റത്തിൽ ഗുണകരമാവുന്ന രീതിയിൽ ദുനിയാവിലും ഗുണകരമായി വൃത്തി തീർക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ എന്നും ദുആ ചെയ്യുന്നു. അതുമാത്രമല്ല ഇത് നമ്മുടെ ഈ സംഗമം നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ സമുദായത്തിൻ്റെയും സമൂഹത്തിനും എല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു ഇത് ഉരുത്തിരിഞ്ഞ് വരണം. അതിനുള്ള ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു, ചാരിറ്റി പ്രവർത്തനം വേണം, അതിന് നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കണം, നമ്മുടെ കുടുംബത്തിലെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യണം. അതുപോലെ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ പ്ലാനിലുണ്ട്, പലിശയില്ലാത്ത ചെറിയ കടങ്ങൾ കൊടുക്കണം, പാവപ്പെട്ടവരെ സാമ്പത്തികമായിട്ട് പിന്മാറ്റുന്നവരെയൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക, അതിനും അപ്പുറം രോഗികളെ നമ്മൾ പരിചരിക്കുക, അങ്ങനെ പല ലക്ഷ്യമുണ്ട് നമുക്ക്. ചില വ്യവസായ സംരംഭങ്ങൾ നടത്തുക, അങ്ങനെയൊക്കെ എല്ലാം അതിങ്ങനെയെല്ലാം നമ്മൾ കുടുംബത്തിന് സാമ്പത്തികമായി ഉയർത്താനും സമൂഹത്തിനും എല്ലാം പ്രയോജനപ്പെടുന്നതിൽ പല പ്ലാനുകളും നമുക്ക് ചെയ്യേണ്ടതിൻ്റെ ഇതൊരു തുടക്കം മാത്രമായിട്ട്, ഒത്തുചേരൽ ഒരു തുടക്കം മാത്രമായി നമ്മൾ ആ കാര്യത്തിലേക്ക് നമ്മൾ വരണം. അതിനുള്ള പ്ലാനുകളും പല പ്രദേശത്തേതും ആയതുകൊണ്ട് നമ്മൾ ഞങ്ങൾക്കൊക്കെ അതിനെപ്പറ്റി ഒരു അഭിപ്രായം ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. എല്ലാവരും ഒത്തുചേർന്ന് തന്നെ അത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ടാവണം, അങ്ങനെയുള്ള ഓരോരോ ആസൂത്രണങ്ങൾ ചെയ്യണം. അതിനുള്ള അറിവും കഴിവും ഉള്ള ആളുകൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ട്, അവരെല്ലാം അറിഞ്ഞ് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ട രീതിയിൽ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അത്തരം സൗകര്യങ്ങൾ ഉണ്ടാക്കി തീർക്കണമെന്നും കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി വേദിയിൽ അരങ്ങേറുന്നത് വിഷയാവതരണമാണ്. അതിനുവേണ്ടി കരീം ചുങ്കം അവരുടെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുവിനനായ അധ്യക്ഷൻ കരിങ്കപ്പാറ തറവാടിൻ്റെ കുടുംബസംഗമത്തിൻ്റെ ചെയർമാനും അധ്യക്ഷനുമായ മോങ്കാക്ക
ഇവിടെ കിറായത്ത് നടത്തിയ നമ്മുടെ സഹോദരൻ, അതുപോലെ ഇവിടെ ഈ കരിങ്കപ്പാറ തറവാട് കുടുംബസംഗമത്തിന് പ്രാർത്ഥന നടത്തിയവരും ഉദ്ഘാടനം ചെയ്ത ബാപ്പ് സാഹിബും, വേദിയിലിരിക്കുന്ന നമ്മുടെ കരിങ്കപ്പാറ തറവാട്ടിലെ കാരണന്മാരെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ജ്യേഷ്ഠാനുജന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇന്ന് കരിങ്ങപ്പാറ കുടുംബത്തിലെ ചെറിയ കുട്ടി മുതൽ വളരെ മുതിർന്നവരെ വളരെ ആഹ്ലാദത്തോക്കുന്ന, വളരെ ആവേശം കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കരിങ്കപ്പാറ തറവാട് കുടുംബസംഗമം. ഈ ദിവസത്തിന് വേണ്ടി വളരെയധികം വളരെ ആഹ്ലാദത്തോടുകൂടി മുൻപോട്ട് വരികയും സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെയുള്ള ഉണ്ടാകുവാനും ഇതുണ്ടാക്കിയെടുക്കുവാനും ഒക്കെ കാരണക്കാരായവരെയും അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ അവർ സംസാരിച്ചു കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കരിങ്കപ്പാറ കുടുംബസംഗമം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആദവനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഇവിടെ മറ്റു പ്രദേശത്തു നിന്നും കടന്നു വന്നതും അതിൻ്റെ ചരിത്രങ്ങളുമെല്ലാം നേരത്തെ തന്നെ സിറാജ് ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. എന്നിരുന്നാലും ശരി, കരിങ്കപ്പാറ കുടുംബസംഗമം എന്ന് ഇങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടുക എന്നുള്ളത് പലർക്കും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയായിട്ട് പോലും അണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നമ്മൾ തമ്മിലുള്ള ഈ കുടുംബങ്ങളുടെ കാര്യങ്ങളിലും അതുപോലെ തന്നെ വലിയ കുടുംബങ്ങളിലൊക്കെ വലിയ വീടുകളിലൊക്കെ ഉണ്ടാകുന്നത് പോലെ തന്നെ വലിയ കുടുംബത്തിലും അസ്വരസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പലരും കുടുംബസംഗമങ്ങളൊക്കെ തന്നെ അഞ്ചും ആറും തവണ നടത്തിക്കൊണ്ടിരിക്കുമ്പം ആദവനാട് പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള, കൂടുതൽ കുടുംബങ്ങളുള്ള, കുടുംബങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കുടുംബം കരിങ്കപ്പാറ തറവാട്ടാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയാൻ നമുക്ക് കഴിയും എന്നുള്ളത് ഒരു സത്യമാണ്. നമുക്ക് നമ്മുടെ എണ്ണത്തെ കളവ് പറഞ്ഞുകൊണ്ട് വ്യാപിപ്പിക്കേണ്ടെന്നും ഒരാവശ്യവുമില്ല. കരിങ്കപ്പാറ കുടുംബസംഗമത്തിൽ കരിങ്കപ്പാറക്കാരായവരും മുഴുവനും കൂടി ഒത്തുകൂടിയാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഈ ഒരു ഓഡിറ്റോറിയത്തിന് ഉൾക്കൊള്ളാവുന്നതല്ല. അത്രമാത്രം നമ്മൾ അംഗങ്ങളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതും പുറമേയുള്ള ആളുകൾക്കറിയാവുന്നതുമാണ്. പക്ഷേ അതൊന്ന് വന്ന് ഇതുപോലെയുള്ള സഹകരിച്ചു പോകുന്നത് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിൻ്റെ ആദ്യമ ഒരു പ്രോഗ്രാം എന്നുള്ള നിലയിൽ ഇതിൻ്റെ ഒരുപാട് പോരായ്മകളും ഇതിൻ്റെ ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ട് മറ്റുള്ള കുടുംബങ്ങളൊക്കെ നടത്തിയതുപോലെ തന്നെ കുറച്ച് വലിയ കുറ്റമറ്റ രീതിയിലൊക്കെ ഇൻഷാല്ലാ അടുത്ത കുടുംബസംഗമത്തിനൊക്കെ നമുക്ക് മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയും. എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കുടുംബസംഗമം നടത്തി പോന്നിട്ടുള്ളത്. കൂടുതലൊന്നും തന്നെ നമുക്ക് ഈ കാര്യത്തിൽ പരിചയസമ്പന്നരായ, ഇത്തരം കാര്യങ്ങൾ നടത്തുന്നതിലുള്ള പരിചയസമ്പന്നരൊന്നും ഇല്ല. മാത്രവുമല്ല നമ്മുടെ കുടുംബത്തെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആരുടെ അടുത്തും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പ്രിയ സഹോദരന്മാർ അവരുടെയൊക്കെ പേര്, ഒരാളെ പേര് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ടുള്ളൊരു പ്രയാസം ഉണ്ടാവരുത് എന്നുള്ള നിലയിൽ നമ്മുടെ യുവാക്കൾ നമ്മുടെ ഈ പ്രോഗ്രാം ഇങ്ങനെ എത്തിച്ചത് ഒരു കാരണവശാലും ഞങ്ങളാരുമല്ല. ഇതിൽ ഞങ്ങൾക്കുള്ള പങ്ക് വളരെ ചെറിയതാണ്. ഇതിൻ്റെ ചെയർമാൻ്റെ നേതൃത്വത്തിൽ വളരെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കരിങ്കപ്പാറ കുടുംബത്തിലെ ചെറുപ്പക്കാരായ എല്ലാവരും വളരെ ആവേശത്തോടു കൂടി വളരെ എല്ലാ മേഖലയിലേക്കും ഇത് എത്തിക്കുകയും
ആ തറവാടിനെ കുറിച്ച് അതിൻ്റെ ഒക്കെ തന്നെ പാരമ്പര്യത്തെക്കുറിച്ചും അവർ വന്നതിനെക്കുറിച്ചും അവർ ഇവിടെ വരാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ പഠനം നടത്തി. ആ പഠനങ്ങളൊന്നും തന്നെ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആ പഠനം പൂർത്തിയാക്കി വരുമ്പോഴേക്കൊക്കെ ഇനിയും ഒന്ന് രണ്ട് കുടുംബസംഗമങ്ങളൊക്കെ കഴിയേണ്ടി വരും എന്നുള്ളിടത്ത് ആണ് എത്തി നിൽക്കുന്നത്. എന്നിരുന്നാലും ശരി, കിട്ടിയ അറിവുകൾ വെച്ചുകൊണ്ട് വളരെ മനോഹരമായി ഇതിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കാതലായ, ഇതിൻ്റെ ഞാടിയും ഞരമ്പുമായ നമ്മുടെ ആ യുവാക്കളെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് അവലാദികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന കാരണവന്മാർ എന്ന് പറയുന്നത് ഒരു വയസ്സുകൊണ്ട് അവരെ കാരണവന്മാർ ആക്കിയതല്ല, മറിച്ച് മഹല്ല് പ്രസിഡൻ്റുമാരും മഹല്ലിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും അതുപോലെ തന്നെ പണ്ഡിതന്മാരും അതുപോലെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലുള്ള വ്യക്തിത്വങ്ങൾ, അങ്ങനെ ഒട്ടനവധി ഇതിനൊക്കെ തന്നെ മറികടക്കുവാനോ മറിച്ചു വെക്കാനോ മറ്റൊരു കുടുംബത്തിന് സാധിക്കാത്ത വിധം, നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിലെങ്കിലും സാധിക്കാത്ത വിധം അവരതിൻ്റെ പദവികൾ കൊണ്ട് അലങ്കരിച്ച് നിൽക്കുന്ന നമ്മുടെ കാരണവന്മാരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാരണവന്മാരെല്ലാവരും കൂടി എടുക്കുന്ന തീരുമാനങ്ങൾക്കും അതുപോലെ നമ്മളൊക്കെ 100% മുസ്ലിങ്ങളാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി നിൽക്കുമ്പോൾ തന്നെ അവരൊക്കെ 4-5 മഹല്ലുകളിലെ പ്രസിഡൻ്റുമാരും സെക്രട്ടറിമാരായും മറ്റു ഭാരവാഹികളായും ഒക്കെ ഉൾക്കുമ്പോൾ ശരഅ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്ന് അവരാദ്യം മുതലേ പറയുകയും പരമാവധി അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും അതിൻ്റെ പേരിലൊക്കെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും അതൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ച് ഇതുപോലെയുള്ള ഒരു വേദിയിലേക്ക് ഇതിലെ പോലുള്ളൊരു സംഗമത്തിൽ കൂടുവാനും ഇതിലെ ആഹ്ലാദകരമായിട്ടുള്ള ഈ നിമിഷങ്ങൾ അയവിറക്കുവാനും സാധിച്ചതിൽ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അതോടൊപ്പം ഇനിയെന്നുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈ കാരണവന്മാരെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്ത പലർക്കും പല പ്രയാസങ്ങളും ഉണ്ടാകും, പല ആഗ്രഹങ്ങളും ഉണ്ടാകും. ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ ഈ കാരണവന്മാരുടെ അതല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാം മാറ്റിവെച്ച എല്ലാ ആവേശവും മാറ്റിവെച്ചുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള പരിപാടിയിൽ സഹകരിക്കുവാന്ന ആളുകളെ അതിലേറെ പ്രശംസിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും പോലും നമുക്ക് ഇതിൻ്റെയൊക്കെ തന്നെ ആ ഒരു ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന മറ്റു കുടുംബങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമൊന്നും വേണ്ട എന്ന് വെക്കുകയും നല്ല എല്ലാ മേഖലയിലും പ്രാപ്തരായ എല്ലാ കലാകായിക രംഗങ്ങളിലും പ്രാപ്തിയുള്ള പ്രഗത്ഭരായ ഒരുപാട് പ്രതിഭകൾ നമുക്കുണ്ട്, അവരുടെ ഒക്കെ കഴിവിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ പോലും ഇതുപോലുള്ള വേദികളിലെ നമ്മുടെ പണ്ഡിതന്മാർക്കും അതുപോലെ തന്നെ പണ്ഡിതന്മാരെല്ലാക്കളും നമ്മുടെ മഹല്ല് കാരണവന്മാരൊക്കെ നാളെ ജുമാക്ക് ശേഷം ചോദിച്ചപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത് എന്ന് ഓർത്തുകൊണ്ടും പല മഹലുകളിലും തന്നെ ഇതുപോലുള്ള ആഭാസങ്ങളൊക്കെ തന്നെ നിർത്തലാക്കി അവരൊക്കെ ഫൈന് വിധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനൊക്കെ വിധേയമായിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലുള്ള ഈ ഒരു നമ്മൾ വളരെ സൗമ്യതയോടുകൂടി ഇത്തരം കാര്യങ്ങളിൽ അത്തരം പ്രയാസങ്ങൾ പെടുത്തുന്നതിന് ആർക്കും ഒരു പ്രയാസമില്ലാത്ത രീതിയിൽ ഫസ്റ്റിലെ കുടുംബസംഗമം എന്നുള്ള നിലയിൽ ഇതിനെ ഉണ്ടാക്കിക്കൊണ്ടുവരേണ്ട ആവശ്യകതയും ഇത് ഉണ്ടാകുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളും ഇത് അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കുടുംബസംഗമത്തിൻ്റെ കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ കൂട്ടുകുടുംബങ്ങളിലൊക്കെ തന്നെ ഇന്നത്തെ ടെക്നോളജികളൊക്കെ വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനെ കാണാൻ കഴിയാത്ത രീതിയിൽ അല്ലെങ്കിൽ IMO പ്രകാരം കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഉമ്മ ഉപ്പ എന്നുള്ള അതിൽ നിന്നൊക്കെ വ്യതിലേച്ചു പോകുന്ന നമ്മുടെ യുവാക്കളെ നിർവഹിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടി അതുപോലെ തന്നെ നമ്മുടെയൊക്കെ സ്ത്രീകളെയും
കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റത്തിന് ഉതകുന്ന രീതിയിലുള്ള ചർച്ചകളും അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഈ കുടുംബസംഗമത്തിൻ്റെ ലക്ഷ്യമാണ്. നമ്മളതിൽ നിർദ്ധരായിട്ടുള്ള വളരെ പാവപ്പെട്ടവരായിട്ടുള്ള നമ്മളെ സഹോദരി സഹോദരന്മാരല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് അതല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിനപ്പുറത്തുള്ള ആളുകൾക്കും സഹായകരമാകുന്ന ചാരിറ്റി പ്രവർത്തനവും ഒക്കെ ആലോചിക്കേണ്ടതുണ്ട്. നമ്മളുടെയൊക്കെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളും വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി അഭ്യസ്ത വിദ്യരായി പല മേഖലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും ഇന്ന് ഉന്നത വിദ്യാഭ്യാസം പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അവരൊക്കെ നമുക്ക് ഒരു കൂട്ടായ്മയില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ അറിയാത്ത കൂടുതൽ അറിയാത്ത രക്ഷിതാക്കളാണ്. ആ രക്ഷിതാക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് പോലുള്ള കാര്യങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഈ കുടുംബസംഗമം നടക്കാത്തതിൻ്റെ ഒരു പ്രയാസം കൂടി നിങ്ങൾ എൻ്റെ ഈ സംസാരത്തിൽ നിന്ന് ഉൾക്കൊള്ളണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഇതുപോലുള്ള ഒരു ചുറ്റുപാടുകളും ഇതുപോലുള്ള ഒരു ക്യാമ്പയിനും ഒക്കെ നടത്തുവാൻ ഇതുപോലുള്ള ഒരു ഒരുമയുടെ കൂട്ടായ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ഈ വാക്കുകളൊക്കെ പറയുന്ന എനിക്ക് പോലും വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു നിൽക്കുവാൻ സാധിക്കുമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പടച്ച തമ്പുരാൻ നമുക്ക് ഇന്നാണ് ഇത് ഒരുമിച്ച് കൂടുവാനും ഒരുമിച്ച് ഇരിക്കുവാനും ഇതുപോലുള്ള ചിന്തിക്കുവാനുമുള്ള അവസരം തന്നത് എന്ന് നമുക്ക് ആശ്വസിക്കാം. എന്നിരുന്നാലും പോലെ ഇതുപോലുള്ള എല്ലാ മേഖലയിലും കലാകായിക രംഗങ്ങളിലൊക്കെ തന്നെ മികവുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് തന്നെ അതിൽ നിന്നൊക്കെ അധ്യയനം നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അഭ്യസ്ത വിദ്യരായവർ പല നാടുകളിലും പല കോണുകളിലും പ്രത്യേകിച്ച് പ്രവാസി മലയാളികളൊക്കെ അവർക്കൊക്കെ നാട്ടിലിരുന്ന് കൊണ്ട് സ്വന്തം കഴിവ് മാത്രം പ്രകടിപ്പിക്കുന്നതിന് ബദലായി എല്ലാ മേഖലയിലും ഉന്നതരായിട്ടുള്ള അതിന് കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഏതൊക്കെ മേഖലയിലും നമ്മുടെ കൂട്ടുകുടുംബത്തിൽപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മയിൽ മത പഠനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ബൗദ്ധിക പഠനത്തിന് അതോടൊപ്പം തന്നെ അതിനെപ്പോലെ തന്നെ ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ടാവണം. ഇപ്പോൾ ഓരോ മദ്രസ അധ്യാപകനാവണം അല്ലെങ്കിൽ ഒരു മതപഠനത്തിൽ നമുക്ക് ഏതൊക്കെ മേഖലയിൽ ഏതെല്ലാം രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് അതുപോലെയുള്ള അതിനെക്കുറിച്ച് അറിവുള്ള ആളുകൾ അതുപോലെയുള്ള മർക്കസുകളെ ഏതൊക്കെ മർക്കസിലായാലും ശരി അതിലൊക്കെ പഠിപ്പിക്കുന്ന നല്ല കഴിവുള്ള ആളുകളുടെ കൂട്ടായ്മ രൂപീകരിക്കണം. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ കൂട്ടായ്മ രൂപീകരിക്കണം. അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം നേടുവാൻ നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ ഇന്നുപോലുള്ള ഒരു പത്രങ്ങളിലൊക്കെ കാണുന്നതിൻ്റെ പുറകെ പോവാതെ നമ്മുടെ കരിങ്കപ്പാറ തറവാട്ടിന് തന്നെ അതുപോലുള്ള ഈ ബൈജൂസ് ആപ്പ് പോലുള്ള ഓരോ സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ട സാഹചര്യങ്ങൾക്ക് ഇന്ന് അതിനൊക്കെ നല്ല പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ വിദ്യാഭ്യസിച്ചവരുണ്ട്. അവരുടെ കൂട്ടായ്മ രൂപീകരിച്ചു കൊണ്ട് നമുക്ക് അതിനെയും ആ രീതിയിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ നമ്മളുടെ ഈ കുടുംബജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്കൊക്കെ എല്ലാവരും തന്നെ ഇന്ന് ഡിഗ്രി വരെ പഠിച്ചുകൊണ്ട് അതവിടെ അവസാനിപ്പിച്ച് പോവുകയാണ്. അതിൻ്റെ ഒരു തുടർ പഠനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർ ആ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് എന്ത് നേടി എന്നുള്ളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനെങ്കിലും സാധിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളുണ്ടാവണം. അതിന് കരിങ്കപ്പാറ കുടുംബസംഗമത്തിലുള്ളവർക്ക് മാത്രമല്ല മറ്റ് കുടുംബങ്ങളെയും ആകർഷിക്കുന്ന രീതിയിൽ അവർക്കും കൂടി ഉപകാരപ്രയോജപ്പെടുന്ന രീതിയിലും നമുക്ക് അങ്ങനെയും ചിന്തിക്കാം. അങ്ങനെയുള്ള ഈ കുടുംബസംഗമത്തിൻ്റെ ഇന്നത്തെ ഈ കുടുംബസംഗമത്തിൻ്റെ വളരെ പ്രശസ്തി എന്ന് പറയുന്നത് നമ്മുടെ ശൈശവമാണ്. നമ്മൾ ഇന്ന് തുടങ്ങുകയാണ്, നമുക്ക് ഒരു ദിനമാണ് ഇന്ന്. ആ ദിനത്തോടുകൂടി തുടങ്ങുന്നത് കൊണ്ട് ഉയർന്നു കിടക്കുന്ന പല ഭാഗങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന പല മറുനാട്ടുകളിലും ഇന്നും ഇത് ഈ കരിങ്കപ്പാറ കുടുംബസംഗമം നടക്കുമ്പോൾ തന്നെ ഈ ഇതിൻ്റെ സംഘാടകരുടെ ഒരു ഹാദി അവരുടെ ഒരു പ്രയാസം ഇതൊക്കെ അറിയാതിരിക്കുന്ന എത്രയോ ഭാവങ്ങളുണ്ടാകും. ഇതൊക്കെ ഒരു സംവിധാനമില്ലാത്ത കുറെ ആളുകൾക്ക് അറിയാതിരിക്കുന്നവരുണ്ട്. ഇന്നലെ ഒരു നമ്മുടെ ഒരു സഹോദരൻ പറഞ്ഞു, നമ്മുടെ തൊട്ടടുത്ത്
ഈ നമ്മുടെ സർഹിന്ദ് നഗറിൽ ഒരാൾ ഇന്നലെയാണ് അറിയുന്നത് എന്നാണ് അറിഞ്ഞത്. അവരെ പോയി ഇന്നലെ വൈകുന്നേരം തന്നെ പോയി അവരെ കാണുകയും അവരെ ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളത്, അത് ഒരെണ്ണം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ ഈ ഒരു തറവാടിൻ്റെ കൂട്ടായ്മയിൽ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിനൊക്കെ തന്നെ ഇപ്പോൾ തന്നെ ഈ ചാരിറ്റി എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇന്നൊക്കെ തന്നെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് വളരെ സാമ്പത്തികമായിട്ട് ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരം രോഗങ്ങൾക്കൊക്കെ ഒരിക്കലും തന്നെ ഇവിടെ ക്യാൻസർ പോലൊക്കത്ത നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ നമ്മൾക്ക് ക്യാൻസറിൻ്റെ ക്ലാസ് കൊടുക്കാനുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ തന്നെ എപ്പോഴും നിരന്തരം വിളിച്ച് പറയും നമുക്ക് നമ്മുടെ ഒക്കെ പ്രദേശത്ത് ഇന്ന് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഭാഗങ്ങളെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ചർച്ചയും അതുപോലൊക്കെ തന്നെ ഇതിൻ്റെ മെസ്സേജുകളുമൊക്കെ തന്നെ ഇന്നത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ ആളുകൾക്കും എത്തിച്ചു കൊടുത്താൽ അതുതന്നെയായിരിക്കും നമ്മുടെ കുടുംബസംഗമത്തുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു വലിയ അനുഭൂതി. ഇന്നും പല ആളുകളും മാറി നിന്നുകൊണ്ട് നമ്മളോട് ചോദിക്കുന്നു, എന്തിനാണ് കുടുംബസംഗമം നടത്തുന്നത് എന്ന്. ഈ കുടുംബസംഗമം നടത്തുന്നത് ആരുടെ ആർക്കും പോസ് കാണിക്കാനല്ല, ആർക്കും ഇവിടെ വന്നിട്ട് ഈ വേദിയിലിരുന്ന് ആളാവാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദര ബന്ധങ്ങൾ ഒന്ന് കൂട്ടിയിണക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ സ്വയം തീരുമാനിച്ചുകൊണ്ട് നടക്കുന്ന അതിന് ഒരു സഹായമസ്തം നൽകാൻ എങ്ങനെ സാധിക്കും എന്ന് നോക്കുന്നതിനും അതുപോലെ തന്നെ നമ്മളെ കൂട്ടുകുടുംബത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഉണ്ടാകുന്ന പ്രയാസങ്ങൾക്ക് നമ്മൾ ഇത് എവിടെ എത്തിക്കണം, എവിടെ കൊണ്ടുപോകണം എന്നറിയാതെ ആലോചിക്കാതെ നിൽക്കുമ്പോൾ ഈ തറവാട്ടിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബം പ്രയാസം അനുഭവിക്കുന്നു, ഏതെങ്കിലും ഒരു വ്യക്തി പ്രയാസം അനുഭവിക്കുന്നു. എന്നാൽ ആ പ്രയാസം ഇന്ന് ലഘൂകരിക്കാൻ പറ്റുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ ആ മാർഗങ്ങൾ അറിയാത്തതിൻ്റെ പേരിൽ ഒട്ടനവധി സാമ്പത്തികമായി ചൂഷണം ചെയ്തുകൊണ്ട് പലർക്കും പല പൈസകളും അവർക്ക് വാഗ്ദാനം നൽകി കൊണ്ടുപോകുന്ന സാഹചര്യം. അപ്പോൾ നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അവരെ ഇട ഈ ചൂഷകരിൽ നിന്ന് മുക്തി നേടാൻ എല്ലാ മേഖലയിലുള്ള, ഒരു മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലുള്ള ചൂഷകരെയും അറുതി വരുത്തുന്നതിനുള്ള ഒരു പരിയമുണ്ടാക്കുകയും അതുപോലുള്ള ഉയർച്ചകളിലേക്ക് ഉണ്ടാകുന്ന നമ്മളുടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾക്ക് ഇന്ന് നമ്മുടെ പ്രവാസികളൊക്കെ എല്ലാ സുഖജീവിതവും ഇട്ടെറിഞ്ഞു കൊണ്ടുപോയി നമ്മളുടെ ആയുസ് കാലം മുഴുവൻ, ആരോഗ്യമുള്ള ആയുസ് കാലം മുഴുവനും വിദേശത്ത് ചെലവഴിച്ച് അവസാനം അവിടെ നിന്ന്
വീട്ടിൽ വന്നിരിക്കുമ്പോൾ ബാക്കിയാകുന്നതും ഒരു സന്തോഷം കിട്ടുന്നതും അവർ അന്ന് ഉദ്ദേശിച്ച് കൊണ്ടുവന്നിട്ടുള്ള തുക സ്വരൂപിച്ചുകൊണ്ട് താൻ അധ്വാനിച്ച തുക സമ്പാദിച്ച സഹകരിച്ചുകൊണ്ട് തൻ്റെ കുട്ടികളെയും അതല്ലെങ്കിൽ അനുജന്മാരെ കുട്ടികളെയും അതല്ലെങ്കിൽ നാട്ടിൽ ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ കുട്ടിയെയും വിവാഹം ചെയ്ത് അയച്ചു കൊടുത്തു, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ മരുന്ന് വാങ്ങിച്ചു കൊടുത്തു, അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, അവർക്ക് നമ്മൾ മറ്റ് പഠനോപകരണങ്ങൾ വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെയുള്ള സംതൃപ്തിയും അത് പഠിച്ചവൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ നല്ല കൂലിയും അതുമാത്രം ഗാംസിച്ചുകൊണ്ട് നടക്കുന്ന മുഴുവൻ ആളുകളുണ്ട്. ആ ആളുകളോടൊക്കെ ആ ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ ഒരു കുടക്ക് കീഴിൽ ഇരുന്നു കൊണ്ട് എല്ലാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ട് ഇത് ഒരു കരിങ്കപ്പാറ തറവാട് കുടുംബ സംഗമം മാത്രമല്ല, ഇതൊക്കെ നമ്മൾ പല രാഷ്ട്ര തലവന്മാരും പല ഗ്രാമപഞ്ചായത്ത് മുതലിച്ച് ഇന്ത്യൻ്റെ പാർലമെൻറ്റ് വരെയുള്ള ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റം ഈ കരിങ്കപ്പാറ കുടുംബ സംഗമത്തിൻ്റെ സിസ്റ്റമാക്കി മാറ്റുന്നതിലേക്ക് നമ്മൾ അതുവരെ ഉയർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്ന വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ചുരുങ്ങിയ ആളുകളെ കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസമുള്ള നമ്മുടെ നമ്മുടെ കരിങ്കപ്പാറ തറവാട്ടിലുള്ള ആളുകൾക്ക് അളിൽ വളരെ കുറഞ്ഞ ശതമാനം, ഒരു 15-10% മതി, മറ്റ് ആളുകളോ എല്ലാവരും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും നമ്മളുടെ ഈ ഇന്ന് നിലകൊണ്ടുന്ന ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സാമ്പത്തികമായും ആരോഗ്യപരമായും അതുപോലെ തന്നെ നമ്മുടെ സമ്പാദ്യത്തെക്കുറിച്ചും നമ്മുടെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ബിസിനസ്സുകളുണ്ട്, അതിലേക്കൊന്നും തന്നെ ഒരാളെയും കടത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ആ സാധിക്കാൻ അല്ലെങ്കിൽ ഏത് കച്ചവടമിട്ടാലും തകർന്നു പോകുന്നു, അല്ലെങ്കിൽ പൊളിഞ്ഞു പോകുന്നു, അതല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ വീട് വിൽക്കപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അതുപോലെ ബാങ്കിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്കുകളിലൊക്കെ തന്നെ ഇന്ന് നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾക്ക് പലിശരഹിത ബാങ്കുകൾ നിർമ്മിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് വലിയ ഒരളവ് വരെ പഴയ കാലങ്ങളിലൊക്കെ തന്നെ നമ്മളൊക്കെ ഉപ്പാപ്പമാര് നമ്മളോടൊക്കെ കാരണവന്മാര് അന്നത്തെ നെൽകൃഷി കൊണ്ടും അതുപോലെ തന്നെ കവുങ്ങിൽ നിന്നുള്ള അടക്ക വിറ്റുകൊണ്ടും വെറ്റിലപ്പണി ചെയ്തുകൊണ്ടും കൂലിപ്പണി ചെയ്തുകൊണ്ടും ജീവിച്ചു കൊണ്ടിരുന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് വിളകൾക്കൊന്നൊക്കെ ഇന്ന് വില കുറഞ്ഞത് കാരണം വളരെയധികം പ്രയാസം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊരു തറവാട്ടിന് എന്ന് മാത്രമല്ല വിദേശത്ത് ജോലി ചെയ്യുന്നവൻ്റെ കരുണ കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഇത്തരം പരിപാടികൾ ഈ പ്രോഗ്രാം തന്നെ ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പഴയ കാലത്ത് നമ്മുടെ ഈ ഇതിലിരിക്കുന്ന ഒരുപാട് കാരണവന്മാരുണ്ട്, അധ്വാനിച്ച് അതിൽ നിന്ന് ഇപ്പോഴും വെറ്റില പണിയെടുത്തും കഴുങ്ങനും തെങ്ങിനും വളം ചേർത്തും അതൊക്കെ നല്ല നിലയിൽ പരിപാലിച്ചു പോരുന്നത് കൊണ്ട് അവരൊക്കെ ഇന്നും ഈ അവരൊക്കെ അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്നു. എന്നാൽ മറ്റും പല മേഖലയിലും നമ്മൾ വലിയ തുക ഇറക്കി ആകെ ഗൾഫിൽ നിന്ന് സമ്പാദിച്ച മുഴുവൻ തുക ഇറക്കി കൊണ്ടുവന്ന് ഇന്ന് വീടും അതുപോലെ തന്നെ കുട്ടികളെ കെട്ടിക്കാതെയും അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം നോക്കാനും കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പം ഇതൊക്കെ ഒരു ഈ കുടുംബ സംഗമം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് നമുക്ക് വലിയൊരു അനുഗ്രഹം കിട്ടും, ആ ഒരു വലിയ സന്തോഷം കിട്ടും എന്നാണ് നമ്മൾ ഈ കുടുംബ സംഗമത്തിൻ്റെ വേദിയിലേക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്, അവർക്കൊക്കെ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് തന്നെ സ്ത്രീകളാൽ തന്നെ ഉയർന്നു വരുന്ന അവർക്ക് ഇതുപോലെ ഇവിടെ രണ്ടു ഭാഗം കൂട്ടി ഇഴച്ചുകൊണ്ട് കൊണ്ടുപോകാനല്ല ഉദ്ദേശിക്കുന്നത് എന്നാണ് സംഘാടക സമിതിയുടെ അഭിപ്രായം. മറിച്ചും നമ്മളെ കൂട്ടായ്മയിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നത് എന്തും സംഭവിക്കാൻ എന്തും ഏകിക്കാൻ എന്തും ഏകീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സ്ത്രീകളുടെ കാര്യങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളുടെ മേഖലയിൽ ഈ വിദ്യാഭ്യാസത്തിൻ്റെ പുരുഷന്മാരെക്കാൾ ഏറ്റവും കൂടുതൽ ഈ വിദ്യാഭ്യാസമുള്ള ഒരു തറവാട് കരിങ്കപ്പാറ തറവാടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് നോക്കുമ്പം പുരുഷന്മാരെക്കാളേറെ പുരുഷ നമുക്ക് 18-20 വയസ്സാകുമ്പോഴേക്ക് വിദേശത്തേക്ക് കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ സ്ത്രീകൾ ഇന്ന്
അവരുടെ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവർക്കൊക്കെ കിട്ടുന്ന ഇതിൽ തന്നെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കാതെ പലരും പല മേഖലകളിലും പല ഷോപ്പുകളിലും പോലെ അവരൊക്കെ തന്നെ അവരുടേതായിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടത്തിനല്ലെങ്കിൽ പോലും, എന്നാൽ സാമ്പത്തിക നേട്ടവും തൻ്റെ മനസ്സിനതൊരു സംതൃപ്തിയും ആക്കിക്കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ തരം ഒരു വലിയ കുടുംബത്തിൽ ഒരു വലിയ എല്ലാ മേഖലയിലും ഉയർന്നു വരുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത് കോർത്തിണക്കിക്കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം ഉയർത്തിക്കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ ഈ മേഖലയിലൊക്കെ തന്നെ നമുക്ക് ഉയർത്തിപ്പിടിക്കുവാനും ഉയർന്നു വരിക്കുവാനും മറ്റ് കുടുംബ സംഗമങ്ങളെപ്പോലെ അല്ലെങ്കിൽ മറ്റുള്ളവരെ കോപ്പിയടിച്ചുകൊണ്ടോ അല്ലാതെ നമ്മൾ സ്വയം പര്യാപ്തരാകുന്ന രീതിയിലേക്ക് ഈ കുടുംബ സംഗമം കൊണ്ട് നമ്മളിന്ന് ധന്യരാവണം. അതിലേക്കുള്ള ചൂണ്ടുവലയായി ഈ കുടുംബ സംഗമം കാണണം. ആ ചൂണ്ടുവലയിലേക്കൊക്കെ തന്നെ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും എന്തൊക്കെ പ്രയാസങ്ങളും ആരോടെങ്കിലുള്ള വിരോധം കൊണ്ടും അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ടൊന്നും കുടുംബ സംഗമത്തിൽ നിന്ന് വിട്ടു നിൽക്കരുത്. ആരെങ്കിലും ഏതെങ്കിലും സഹോദരന്മാർ വിട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാ മേഖലയിലും പെട്ട ആളുകൾ ഏത് രീതിയിലാണ് കൊണ്ടുവരാൻ സാധിക്കുന്നതെങ്കിൽ അവർക്ക് സാധിക്കണം. അതല്ല, തീരെ ഇതിനെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ആളുകളാണെങ്കിൽ അവരവരെ വഴിക്ക് പോയിക്കോട്ടെ, അവരെ എതിർക്കാനും നമ്മൾ പോകണ്ട, നമ്മൾ അവരെ അനുകൂലിക്കാനും പോകണ്ട എന്നുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം. എന്തായാലും ശരി, ആർക്കും ഒരാൾ ഒറ്റയ ഒരു മരം കാവാകൂല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയുടെ ബലം, എന്തായാലും ഒറ്റപ്പെട്ട് നിൽക്കൽ ഉണ്ടാകൂല. ഒരു കൂട്ടത്തിന് തന്നെയാണ് ബലമുണ്ടാകുക, ആ അതിനാണ് ശക്തി ഉണ്ടാകുക, അതിനാണ് അതിന് കരുത്തുണ്ടാകുക, അതിനാണ് പടച്ചവൻ നമുക്ക് ഇതിനൊക്കെ ഉള്ള റഹ്മത്ത് നൽകുക എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൂട്ടായ്മയിൽ അണിനിരന്നുകൊണ്ട് നേരത്തെ പറയുന്ന സൂചനകളൊക്കെ തന്നെ ഇതൊരു കമ്മിറ്റിയുടെ തീരുമാനമല്ല, ഇത് കരീമിൻ്റെ അഭിപ്രായമാണ്. ആ അഭിപ്രായം ഈ കരിങ്കപ്പാറ കുടുംബ സംഗമത്തിൻ്റെ കാരണവന്മാരും അതിനുവേണ്ടി ആഹോരമാത്രം പരിശ്രമിച്ച പ്രവർത്തകന്മാരും സഹോദരി സഹോദരന്മാരും അതുപോലെയുള്ളവരൊക്കെ തന്നെ അതുകൊണ്ട് ഉൾക്കൊണ്ടാൽ, അതല്ലെങ്കിൽ അതൊന്ന് ചർച്ച ചെയ്താൽ നമുക്ക് പോസിറ്റീവാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതിന് വിരോധമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കുടുംബ സംഗമം നടന്നത് അൽഹംദുലില്ലാ വലിയ സന്തോഷത്തിൽ. എരിന്നൊക്കെ പറഞ്ഞിരുന്നു എന്തൊക്കെ കോലാഹലങ്ങൾ, ഒരാൾ പങ്കെടുക്കാൻ പ്രയാസമാണ്, അവർ പരസ്പരം പോരടിച്ച് നിൽക്കുന്നവരാണ്, അവരങ്ങനെ അതിനൊന്നും പറ്റാത്തവരാണ് എന്ന് പറഞ്ഞുകൊടുത്തുനിന്ന് ഇതിലേക്കെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ ഇൻഷാ അല്ലാ ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവരുവാനുള്ള ശക്തിയും ആർജവവും അതുപോലുള്ള കരുത്തുറ്റ നേതൃത്വവും നമുക്കുണ്ട്. പറച്ചവൻ്റെ സഹായമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് രണ്ട് കുടുംബ സംഗമങ്ങൾ കൊണ്ട് യോജിപ്പിലെത്തിക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും, ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്. ഇരുവശങ്ങളിൽ നിൽക്കുന്നവരൊക്കെ വളണ്ടിയേഴ്സ് അല്ലാത്തവർ മുഴുവനും വേദിയിലേക്ക് കടന്നിരുന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം ചായ ആവശ്യമുള്ളവർ ഇടതുഭാഗത്തായിട്ട് നമ്മുടെ തട്ടുകട പ്രവർത്തിക്കുന്നുണ്ട്, അവിടെ പോയാൽ നിങ്ങൾക്ക് ചായ ലഭിക്കുന്നതാണ് എന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഇപ്പോൾ അവസാനമായി വിഷയാവതരണത്തിലും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. കരീം ഇവിടെ സൂചിപ്പിച്ച വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ളെക്കുറിച്ച് അദ്ദേഹം ഏതാനും കാര്യങ്ങൾ പറഞ്ഞത് എന്നെ വല്ലാതെ ഇതുമായി ബന്ധപ്പെടുത്തുന്നതിന് ആകർഷിക്കുകയുണ്ടായി. അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഇത് കമ്മിറ്റി തീരുമാനിച്ചത് പ്രകാരം ഞാൻ പറഞ്ഞതല്ല, എൻ്റെ സ്വന്തം അഭിപ്രായമാണെന്ന് പറഞ്ഞു. ഈ കമ്മിറ്റി പല പ്രാവശ്യങ്ങളിലായി കൂടിയപ്പോൾ ഞാനതിൽ വന്നിട്ടില്ലെങ്കിലും
അതിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ അതത് സമയങ്ങളിലും ഇപ്പോൾ അവസാനത്തെ ദിവസങ്ങളിലുമായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചെല്ലൂരിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ഇന്ന് നടക്കുന്ന പരിപാടിയുടെ അവതരണത്തെക്കുറിച്ചും ഈ സ്റ്റേജ് പ്രോഗ്രാമിനെക്കുറിച്ചുമൊക്കെ പറയുന്ന ഘട്ടത്തിലാണ് അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, നമ്മളൊരു സ്വാഗതഗാനം ഇവിടെ നടത്തുന്നതിന് വേണ്ടി ആലോചിച്ചിരുന്നതായി കേട്ടിട്ടുണ്ട്. ഇന്ന് അത് ഇവിടെ ഇതേവരെയും അവതരിപ്പിച്ചിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ സംഘാടകരിൽ ചിലരോട് പറഞ്ഞത് അത് നമുക്കിന്ന് വൈകുന്നേരമാവുമ്പോഴേക്കെങ്കിലും അതിനൊരു സമയം കണ്ടെത്തി അവതരിപ്പിക്കണം എന്നാണ്. നമുക്ക് ഇത് നമ്മുടെ കുടുംബസംഗമമാണ്. ഈ കുടുംബസംഗമത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന, നമുക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മൾ അത്യാവശ്യം ചെയ്തിരിക്കേണ്ട ഈ കാലഘട്ടത്തിനനുസരിച്ച്, കാലഘട്ടത്തിനനുസരിച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങൾക്ക് യോജിക്കാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നമുക്കിവിടെ അവതരിപ്പിക്കാൻ പാടുള്ളതല്ല, കഴിയുകയില്ല, ചെയ്യരുത്. ഇത് പറയുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മയിൽ വരുന്നത്, നമ്മുടെ ലഹരി നിർമാർജന സമിതിയുണ്ട്. ആ സമിതിയുടെ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു എളിയ വിനീതനായ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്ന, പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന എനിക്ക് അതിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. ലഹരി നിർമാർജന സമിതിക്ക് വേണ്ടി ആളുകളെ വിളിക്കുമ്പോൾ എല്ലാവരും വരുന്നു, പങ്കെടുക്കുന്നു. പക്ഷേ അതിൻ്റെ നടപ്പിലാക്കുന്ന ഘട്ടത്തിലെത്തുമ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാ പിന്തുണയുമുണ്ട് എന്ന് പറഞ്ഞാൽ, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായ സഹകരണങ്ങളുമുണ്ട്. അതേസമയം നമ്മുടെ വിദ്യാലയങ്ങൾക്കടുത്ത് 100 മീറ്ററിനകം ലഹരി വസ്തുക്കൾ വിൽക്കരുത് എന്ന് നിയമമുണ്ട്. അതേപോലെ തന്നെ മതസ്ഥാപനങ്ങളുടെ ചുറ്റുപാടിലും അതിനൊക്കെ ഒരേ നിയമമാണ്. ആ നിയമം എല്ലാവരും അനുസരിക്കുന്നുമുണ്ട്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ വിൽപ്പനയും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ എല്ലാ കടകളിലും, ഞങ്ങളൊരു ദിവസം സ്കൂളിൽ PTA കമ്മിറ്റി കൂടി, ആ PTA കമ്മിറ്റിയിൽ ചർച്ച വന്നപ്പോൾ നമ്മുടെ കുട്ടികളെ കൊണ്ട് എങ്ങനെയാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നതിന് കച്ചവടക്കാർക്ക് എന്ത് മാർഗമെന്ന് അവർ കണ്ടെത്തി, അതിനനുസരിച്ചുള്ള സാധനങ്ങൾ ഇറക്കി ഒരു പേനയുടെ രൂപത്തിൽ ഇത് കടകളിൽ 5 രൂപ വില കൊടുത്താൽ കിട്ടുന്ന ഒരു സാധനം, അത് വായിൽ വെക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഒരു മിഠായി ഈമ്പുന്നത് പോലെയുള്ള സുഖമല്ല, അതിനപ്പുറം ഉള്ള ഒരു സുഖം അവർക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ സാധനങ്ങൾ നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത കടകളിൽ വിൽക്കുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ PTA കമ്മിറ്റി കഴിഞ്ഞ ഉടനെ, അവസാനിച്ച ഉടനെ, പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ കടക്കാരനോട് പോയി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളിവിടെ ഒന്നും കൊടുന്ന് വെക്കലില്ല, നിങ്ങളത് ഞങ്ങളോട് പറയണ്ട, അത് വിൽക്കുന്നവരോട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങളത് ചെയ്യലില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ ചോദിച്ചു, ഇവിടെ ഉണ്ട് എന്നാണല്ലോ കേട്ടത് എന്ന്. എന്നാൽ നിങ്ങൾ കടന്ന് അകത്ത് കയറി ഈ സാധനം ഉണ്ടെങ്കിൽ എടുത്തോ എന്നുള്ള മറുപടി ഉണ്ടല്ലോ. അപ്പോൾ ആ കടക്കാരൻ വിൽക്കുന്നില്ല, തൊട്ടടുത്ത കടയിൽ ഇതിൻ്റെ ഏർപ്പാടുണ്ട്, ഇത് നമ്മുടെ കുട്ടികളാണ് വാങ്ങുന്നത്, അവരാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രക്ഷിതാക്കൾ ഇതിനെക്കുറിച്ച് വളരെ ബോധവാന്മാരാകേണ്ടതുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഞാനൊരു പള്ളി കമ്മിറ്റി മെമ്പറാണ്. പള്ളി വളപ്പിൽ പണ്ടുകാലത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃഷിക്കാവശ്യമായ പച്ചില വളങ്ങളൊക്കെ തോല് എന്ന നിലക്ക് ലേലം ചെയ്യുന്നതും അത് വാങ്ങി വെട്ടിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം ആർക്കും കൃഷിയിലേക്ക് ആർക്കും കണ്ണില്ല, അത് ലാഭകരമല്ല, അതുകൊണ്ട് തോല് വാങ്ങുകയില്ല, നല്ല കാടാണ്. റമദാൻ മാസം വരുന്ന സമയത്ത് സിയാറത്തിന് പോകുന്നതിന് വേണ്ടി പള്ളിക്കാട്ടിലേക്ക് ഇറങ്ങാൻ വയ്യാത്ത സ്ഥിതി വന്നപ്പോൾ കമ്മിറ്റി കൂലിക്കാരെ വെച്ച് മെഷീൻ വെച്ച് ഇതൊക്കെ വെട്ടി കളഞ്ഞു. പൊന്ത വെട്ടി കളഞ്ഞപ്പോൾ അതിൽ ചവിട്ടാൻ വയ്യാത്ത വിധം കുപ്പികളാണ്, ശ്മശാനമാണല്ലോ, മറ
നമ്മുടെ കാരണവന്മാരെ മറ ചെയ്തപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് അവിടെയൊക്കെ കുപ്പികൾ. എന്തിൻ്റെ കുപ്പികളാണ് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇത് പള്ളിപ്പറമ്പ് എന്ന് പറയുമ്പോൾ നടുവ് കൂടെ റോഡുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റുന്ന സ്ഥലം പള്ളിപ്പറമ്പാണ് എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ എറിയാണ്. മറ്റ് സമുദായത്തിൽപ്പെട്ടവരല്ല ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മളാണ് മദ്രസകൾ നേരം വിളിച്ചാൽ 6:30 ആകുമ്പോഴേക്ക് നമ്മളെ കുട്ടികളെ നമ്മൾ മദ്രസകളിലേക്ക് അയക്കും. അവർക്ക് 10 മണിവരെ ഈ മദ്രസ കഴിഞ്ഞാൽ പിന്നെ അവർ സ്കൂളിൽ പോയി, പിന്നെ വന്നാൽ വൈകുന്നേരം മദ്രസയുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ കുട്ടികളാണ് ദീനീപരമായിട്ടുള്ള പഠനത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞ ആ കാര്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവരും നമ്മളല്ലാതെ വേറെ ആരുമല്ല. ഇതിനെക്കുറിച്ചൊക്കെ രക്ഷിതാക്കൾക്ക് നല്ല ബോധമുണ്ടാകണം എന്നാണ് ഈ സമയത്ത് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒരറിയിപ്പുണ്ട്. KL 01 BH 29/19 മാരുതി ആൾട്ടോ, ആ സ്ഥലത്ത് നിന്ന് ആ വണ്ടി ഒന്ന് മാറ്റിയിടേണ്ട ആവശ്യമുണ്ട്. KL 01 BH 29/19 മാരുതി ആൾട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ട രീതികളെക്കുറിച്ച്. ഇപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊന്ന് പറയാനുള്ളത് വാഹനാപകടം, ബൈക്കിൻ്റെ ഓട്ടം. ഉമ്മമാർക്ക് പ്രത്യേകിച്ചും, ഞങ്ങൾ വാപ്പന്മാരും വല്യപ്പന്മാർക്കും സന്തോഷമില്ല എന്നല്ല പറയുന്നത്, നമ്മുടെ കുട്ടി ഒരു നാടൻ സൈക്കിളിൽ ഓടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ നമ്മുടെ ഉമ്മമാർക്കും പിന്നെ ബാക്കി രക്ഷിതാക്കൾക്കുമൊക്കെ സന്തോഷമാവും. പ്രായം ഒരു 15, 14, 16 ആണെങ്കിലും അവൻ ആ കാര്യമൊക്കെ ഭംഗിയായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഓർമ്മ വരികയാണ്, എൻ്റെ അളിയൻ്റെ ഒരു പേരക്കുട്ടി കഴിഞ്ഞ ഒരു മാസം മുമ്പേ ഈ കടുങ്ങാത്തോണ്ടിൽ വെച്ചിട്ടൊരു അപകടം ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹം, അവർ അപകടം കഴിഞ്ഞപ്പോൾ കേട്ട വിവരവും പിന്നീടുണ്ടായ സംഭവം കൂടി വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അവർ റാഹത്തിലാണ്. കാരണം ഒരു കാലിൻ്റെ വിരലുകൾ മുഴുവൻ മുറിച്ച് മാറ്റി, എന്നാലും മറ്റപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന കാര്യത്തിൽ സന്തോഷത്തിൽ. ആളിപ്പോഴും ബെഡ് റെസ്റ്റിലാണ്. അപ്പോൾ ഇതൊക്കെ ഈ സന്ദർഭത്തിൽ പറയുന്നത്, നമ്മുടെ കുടുംബസംഗമത്തിൽ നമ്മുടെ കുടുംബം എങ്ങനെ നന്നാക്കിയെടുക്കാം, എല്ലാ വിധത്തിലും, സാമൂഹ്യപരമായിട്ടായാലും വിദ്യാഭ്യാസപരമായിട്ടായാലും മതപരമായിട്ടായാലും മറ്റ് പൊതു രംഗങ്ങളിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ, ആ കാര്യം ഈ സമയത്ത് ഇത്രയും ആളുകൾ കൂടിയിട്ടുള്ള സമയത്ത് ഇവിടെ നിങ്ങളെ നമ്മുടെ കുടുംബം എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ചൊന്ന് ഒരു ആലോചനയും ഒരു വീണ്ടും വിചാരവും ഉണ്ടാകണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് ആശംസാ പ്രസംഗമായതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിന് മുതിരുന്നില്ല. ഇനി ഒരവസരം കിട്ടുകയാണെങ്കിൽ ആ സമയം നമുക്കതിന് ഉപയോഗിക്കാമെന്നത് സാന്ദർഭികമായി ഉണർത്തിക്കൊണ്ടും ഈ സദസ്സിൻ്റെ മഹാത്മ്യം, ഇവിടെ സ്വാഗതം പറഞ്ഞ കുട്ടി പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലും വരാത്തത് കൊണ്ടല്ല, ഇത്രയും പറയാൻ തന്നെ എന്നെ പ്രേരിപ്പിച്ചത്. ഇതിന് മുമ്പ് നടന്ന ചുങ്കം കരീം, അങ്ങനെ തന്നെ ഞങ്ങൾ പറയാം, ചുങ്കം കരീമിൻ്റെ ആ ആവേശഭരിതമായ കമ്മിറ്റിയുടെ തീരുമാനമല്ല എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് എന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മാറാക്കരയിലെ മൊയ്തീൻകുട്ടി എന്ന നിലക്ക് ഞാനും അത് തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വല്ല അപാകതയും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സദയം നിങ്ങൾ പൊറുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ കുടുംബസംഗമത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസമരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും. ശ്രദ്ധിക്കുക, ശാരീരികമായി എന്തെങ്കിലും അസ്വസ്ഥമുള്ളവർക്ക് ഡോക്ടറുടെ സേവനം ഇവിടെ താഴെ ലഭ്യമാണ്, കൗണ്ടറിൽ ബന്ധപ്പെടാവുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ശ്രദ്ധിക്കുക. ഇനി വേദിയിൽ അരങ്ങേറുന്നത് ആശംസ പ്രസംഗമാണ്. അതിനുവേണ്ടി അഡ്വക്കേറ്റ് കെ സി നസീർ തിരൂർ കോടതിയിലെ അഭിഭാഷകൻ കൂടിയാണ്, നമ്മുടെ തറവാടിലെ പ്രശസ്തനായ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, അദ്ദേഹത്തെ ആദരപൂർവം ക്ഷണിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട കാരണവന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും.